ഹൈ, വെൽക്കം ബാക്ക് ടു അവർ ഡിസ്കഷൻ. പ്ലസ് ടു ഹിസ്റ്ററിയിലെ ടൈം ലൈൻ, അതായത് ക്രൊണോളജിക്കൽ ഓർഡറിൽ നമുക്ക് 4 മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓരോ കാര്യങ്ങൾ ആദ്യം ഏതാണ് നടന്നത്, അതിനുശേഷം ഏതാണ് എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മോഡൽ എക്സാമിൽ കണ്ടിട്ടുണ്ടാവും. 4 മാർക്കാണ്. അപ്പോൾ അതിൽ ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ് മഹാത്മാഗാന്ധി ആൻഡ് നാഷണൽ മൂവ്മെൻ്റ് എന്നുള്ള. അപ്പോൾ അതിലെ ഒരു ടൈം ലൈന്, നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ഒരു സമയത്തെ നമ്മൾ ടൈം ഓർഡറിൽ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ PDF നമ്മുടെ ഗ്രൂപ്പിലേക്ക് അയക്കുന്നതാണ്. പരീക്ഷേൻ്റെ തൊട്ട് മുന്നിൽ നോക്കുന്നത് നല്ലതായിരിക്കും എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗാന്ധി തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നത് മുതലാണ് നമ്മൾ നോക്കുന്നത്. 1915 ഗാന്ധി ഇന്ത്യയിലേക്ക് വന്നു. 1916 ഗാന്ധിയുടെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ ഗാന്ധി നടത്തുന്ന പ്രസംഗം. 1917 ബീഹാറിലെ ചമ്പാരിൽ നടന്നിട്ടുള്ള സത്യാഗ്രഹത്തിൽ, ഗാന്ധിജിയുടെ ഫസ്റ്റ് സത്യാഗ്രഹമായിരുന്നു. ലോക്കൽ സത്യാഗ്രഹം, അതായത് പ്രാദേശികപരമായിട്ടുള്ള സത്യാഗ്രഹം, ഓൾ ഇന്ത്യ സത്യാഗ്രഹം അല്ലായിരുന്നു. 18 കേദാ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരവും ഉണ്ട് കേദയിൽ. ഓക്കെ, 1919 റൗലറ്റ് ആക്ട് നിലവിൽ വന്നതിന് ശേഷം 1919 റൗലറ്റ് ആക്ടിനെതിരെയുള്ള സത്യാഗ്രഹം. റൗലറ്റ് ആക്ട് റെപ്രസീവ് ലെജിസ്ലേഷനാണ്, അടിച്ചമർത്തൽ ഭരണമാണ് റൗലറ്റ് ആക്ട് എന്നുള്ളത്. അതിനെതിരെയുള്ള സത്യാഗ്രഹം നടക്കുന്നു. അതിനെതിരെ പ്രതിഷേധിച്ച ആൾക്കാരെ ജാലിയൻവാലാബാഗ് മസാക്കർ നടക്കുന്നു, പഞ്ചാബിലെ അമൃതസറിലുള്ളത്. അതുപോലെ തന്നെ 1920 ഡേറ്റ് വിട്ടുപോയതിന് 1920 ഖിലാഫത്ത് മൂവ്മെൻറ്റുമായിട്ട് ഗാന്ധിജി വരുന്നു. 1920 നോൺ കോപ്പറേഷനും അതുപോലെ തന്നെ ഖിലാഫത്ത് മൂവ്മെൻറ്റുമായിട്ട് ഗാന്ധിജി വരുന്നത്. 1922 ചൗരി ഇൻസിഡൻറ്റ് നടക്കുന്നു. നിസ്സഹകരണ സമരക്കാർ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും അവിടെയുള്ള പോലീസ് സ്റ്റേഷൻ തീയിടുകയും അതുപോലെ തന്നെ 22 പോലീസുകാർ, നിരപരാധികളായിട്ടുള്ള പോലീസുകാർ മരിക്കുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ഖിലാഫത്ത് മൂവ്മെൻറ്റും നിർത്തിവെക്കുന്നതാണ്. ദെൻ അജിറ്റേഷൻ എഗെയിൻസ്റ്റ് സൈമൺ കമ്മീഷൻ 1928 1927 സൈമൺ കമ്മീഷൻ വരുന്നത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ ഭരണപരിഷ്കരണം നടത്തുന്ന ഇതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള കമ്മീഷനാണ്. പക്ഷേ അതിൽ ഒറ്റൊരു ഇന്ത്യക്കാരും ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും സൈമൺ കമ്മീഷനെ ബഹിഷ്കരിച്ചു. 1928 സൈമൺ കമ്മീഷനെതിരെയുള്ളൊരു അജിറ്റേഷൻ നടക്കുന്നുണ്ട്, പ്രതിഷേധം നടക്കുന്നുണ്ട്. 1929 ലാഹോർ സെഷൻ ഓഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, സോറി, അതിൽ പ്രഖ്യാപിക്കുന്നുണ്ട് പൂർണ്ണ സ്വരാജ്. 1930 January 26 പൂർണ്ണ സ്വരാജ് എന്നുള്ള അത് പ്രഖ്യാപിക്കുന്നുണ്ട്. 1930 സിവിൽ ഡിസൊബീഡിയൻസ് CDM അഥവാ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ്, സിവിൽ നിയമലംഘന പ്രസ്ഥാനവുമായിട്ട് ഗാന്ധി മുന്നോട്ട് വരുന്നു. അങ്ങനെയാണ് ആ വർഷമാണ് ദണ്ഡി മാർച്ച് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഫസ്റ്റ് റൗണ്ട് ടേബിൾ കോൺഫറൻസും നടന്നിട്ടുള്ളത് 1930 ആകെ 3 റൗണ്ട് ടേബിൾ കോൺഫറൻസാണ് ഉണ്ടായിട്ടുള്ളത്. 3 പങ്കെടുത്ത വ്യക്തിയാണ് അംബേദ്കർ. ഗാന്ധി 2 റൗണ്ട് ടേബിൾ കോൺഫറൻസിലാണ് പങ്കെടുത്തത് 1931. ഞാൻ 32 തേർഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കുന്നുണ്ട് 1932. 31 ഗാന്ധി ഇർവിൻ പാക്റ്റ് നടക്കുന്നുണ്ട്. ഗാന്ധിയും ഇർവിനും തമ്മിൽ സന്ധിയിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ 2 റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ഗാന്ധി പങ്കെടുക്കുന്ന വേണ്ടിയിട്ട് ലണ്ടനിലേക്ക് പോകുന്നുണ്ട്. 32 3 റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കുന്നുണ്ട്. 1935 സുപ്രധാനമായിട്ടുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് വന്നിട്ടുണ്ട്. പിന്നീട് അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരെ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. 1937 പ്രൊവിൻഷ്യൽ എലക്ഷൻസ് നടക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസ് മിനിസ്ട്രീസ് രൂപീകരിക്കുന്നുണ്ട്. 1939 സെക്കൻഡ് വേൾഡ് വാർ സ്റ്റാർട്ട് ചെയ്യാണ്. റിസൈൻ ചെയ്യുന്നു കോൺഗ്രസ് മിനിസ്റ്റേഴ്സൊക്കെ എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് റിസൈൻ ചെയ്യുന്നു മന്ത്രിസഭയിൽ നിന്ന്. 1940 മുതലാണ് പാകിസ്ഥാനെ ഒരു പാകിസ്ഥാൻ എന്നുള്ള ഒരു റെസൊല്യൂഷനായിട്ട് മുസ്ലിം ലീഗ് വരുന്നത്. 1942 ക്രിപ്സ് മിഷൻ ഇന്ത്യയിലേക്ക് എത്തുന്നു. അതേ സമയത്താണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ഡോ ഓർ ഡൈ എന്ന് ആഹ്വാനവുമായിട്ട് ഗാന്ധിജി വരുന്നത്. ദെൻ 1945 എൻഡ് ഓഫ് ദി സെക്കൻഡ് വേൾഡ് വാർ
ഓക്കെ, രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നു. അതുപോലെ തന്നെ ലേബർ ഗവൺമെൻറ് കെയിം ടു പവർ ബ്രിട്ടൻ, ബ്രിട്ടനിലെ ലേബർ പാർട്ടി അധികാരത്തിൽ വരുന്നു. ദെൻ 1946 പ്രൊവിൻഷ്യൽ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ ഡേ നടത്തുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ട് ടു നാഷണൽ തിയറി ആയിട്ട് വരുന്നുണ്ട്. ഞാൻ 1947 ഇന്ത്യ ഗെയിൻ ഇൻഡിപെൻഡൻസ്, അതുപോലെ തന്നെ പാകിസ്ഥാൻ അല്ലെ പാർട്ടീഷൻ നടക്കുന്നു 1947. ദെൻ 1948 ജനുവരി 30 അസാസിനേഷൻ ഓഫ് മഹാത്മാഗാന്ധി കൊല്ലപ്പെടുന്നത്. ഓക്കെ, ഇത്രയാണ് മഹാത്മാഗാന്ധി നാഷണൽ മൂവ്മെൻറ്റ് എന്നുള്ളതിലെ ടൈം ലൈൻ. താങ്ക് യു.